ഹായ് ക്യൂട്ടീസ്, എൻ്റെ പേര് ആതിര. ആദ്യ മലയാളം ബ്യൂട്ടി ടിപ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ, നമുക്ക് എല്ലാവർക്കും വീട്ടിൽ അവൈലബിളായി കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയ നല്ലൊരു ഫേഷ്യലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്തിനെക്കുറിച്ചാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും മുരിങ്ങയില കൊണ്ട് എങ്ങനെ നമുക്ക് ഫേഷ്യൽ ചെയ്യാം എന്നുള്ളതാണ്. മുരിങ്ങയില നിങ്ങൾക്കറിയാമായിരിക്കും നല്ലൊരു ഔഷധ സസ്യമാണ്. ഔഷധ സസ്യം മാത്രമല്ല, നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ നൽകുവാനും നല്ല ഷൈനിങ് നൽകുവാനും ഒക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഈ മുരിങ്ങയില കൊണ്ടുള്ള ഫേഷ്യൽ അറിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തേക്കെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് എടുത്തിരിക്കുന്നത് ഞാനിവിടെ മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം ഈ മുരിങ്ങയില ഇന്നലെ കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വാടിയിരിക്കുന്നത്. ഇത് വാടിയിരിക്കുന്നത് സോ ഫ്രഷ് ആണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. നമ്മുടെ മുഖത്തെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലുമൊക്കെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുവാനൊക്കെ ആയിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ മുരിങ്ങയില. ഇത് നമുക്ക് എങ്ങനെ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ, ഇത് ഞാൻ ഇന്നലെ കഴുകി ഒരു കൂടിനകത്ത് ഇട്ട് വെച്ചതാണ്. അത് ഇന്നായപ്പോഴത്തേനും അതിൻ്റെ ഇലകളൊക്കെ വിട്ടുപോരുന്ന രീതിയിലായിരുന്നു. ഇത് നമുക്ക് ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് പേസ്റ്റ് ആകുന്ന രീതി മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്ത് നമുക്കൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. ഓക്കെ, ഇത് ഞാൻ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ ഒരുപാട് ഇട്ട് അരയ്ക്കേണ്ട ആവശ്യം വരും, കാരണം നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണമെങ്കിൽ ഒരുപാട് ഇട്ട് അരച്ചാൽ നല്ല ഫൈനായിട്ട് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ മിച്ചം നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ചത്തോളം നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഒന്നെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ പൗഡർ നമുക്ക് പിന്നെ മേടിക്കാൻ കിട്ടുന്നതാണ് കടകളിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഫ്രഷ് മുരിങ്ങയില ഉപയോഗിച്ചാണേലും നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഒരു സ്പൂൺ നമ്മളാക്കി വെച്ച പേസ്റ്റ് എടുക്കുന്നു. മുരിങ്ങയില പേസ്റ്റ് എടുത്തു ഞാൻ. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്, പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കട്ട തൈരാണ്, അതും ഒരു സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരല്പം റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. ഇതുപോലെ ഞാനെല്ലാം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമുക്കൊന്ന് മുഖം ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ വെള്ളത്തോടൊപ്പം തന്നെ നമ്മളിത് തുടച്ച് കളയണ്ട, നമുക്ക് ഈ വെള്ളത്തോടൊപ്പം തന്നെ ഇതൊന്ന് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 20 അല്ലെങ്കിൽ 25 മിനിറ്റോളം നമുക്ക് ഇതുപോലെ ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വയ്ക്കാം. അത് കഴിഞ്ഞ് ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്യാമെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, രണ്ടാമത് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പൊടിയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന തൈരിൻ്റെ കണ്ടൻറ്റ് എന്ന് വെച്ചാൽ, തൈര് ഞാനിവിടെ ഒരു സ്പൂൺ എടുത്തുള്ളൂ. മറ്റേ പൊടിക്കാണെങ്കിൽ നമ്മൾ 2 സ്പൂൺ തൈര്, നമ്മൾ അത് കുഴയാൻ ആവശ്യത്തിന് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്താൽ അത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ 20ഓ 25ഓ മിനിറ്റ് നേരം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ആഴ്ച 2ഓ 3ഓ പ്രാവശ്യം നമ്മൾ ചെയ്താലേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് നമ്മൾ കുറച്ച് കാലം ഇത് നമ്മൾ കുറച്ച് കാലത്തേനെ ഫോളോ ചെയ്യുവാണെങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമ്മുടെ സ്കിന്നിന് ലഭിക്കുകയുള്ളൂ. എന്ത് ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിലും ഇങ്ങനെ
പിന്നെ അതൊന്ന് ഫോളോ അപ്പ് ചെയ്ത് കുറച്ച് കാലത്തേനെങ്കിലും തുടരുന്നത് നല്ലതായിരിക്കും. സോ നമുക്കിതൊരു 20 അല്ലെങ്കിൽ 25 മിനിറ്റ് നേരത്തെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് ഞാൻ. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ചെയ്താലേ നമുക്ക് ഈ ഒരു പെർമനൻ്റ് കളറ് നമുക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്ലീസ് ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുമാത്രമല്ല, അതിൻ്റെ അടുത്ത് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കനും കൂടി വരുന്നതാണ്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസും അതിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വേഗം ലഭിക്കും. സോ നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയി അടുത്ത ദിവസം കാണാം. അതുവരെ